ഹായ് ഡിയേഴ്സ്, പെൻഗിനെ പോലെ കോട്ടൊക്കെ ഇട്ട് ചിരിച്ചോണ്ട് പോകുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നല്ല സന്തോഷത്തിലാണെന്ന്. പക്ഷെ അങ്ങനെയല്ല. ഇക്കൊല്ലത്തെ മഴ നാശം വിതച്ചു തുടങ്ങി കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇന്നലെ രാത്രിയിലെ കാറ്റിലും മഴയിലും ഒടിഞ്ഞു ചാടിയ പ്ലാവിന്റെ കമ്പാണ്. പക്ഷെ നിറയെ ചക്ക ഉണ്ടായിരുന്ന കമ്പാണ് ചാടിയത്. വേനൽ കടുക്കുമ്പോൾ നമ്മൾ മഴ കിട്ടാൻ പ്രാർത്ഥിക്കും. എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് കേട്ട് മഴ ഒരു ഒന്നൊന്നര പെയ്ത്താണ് പെയ്യുന്നത്. മഴ, കട്ടൻ, ജോൺസൺ മാഷിന്റെ പാട്ട്, ഇതൊക്കെ ആസ്വദിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ റീലിലേ കൊള്ളുള്ളൂ. റിയൽ ലൈഫിൽ മഴ ഒരു പേടി സ്വപ്നം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം കാറ്റും മഴയും കാണുമ്പോൾ ഉള്ളിൽ ഒരു കാളലാണ്. ഈ ചക്കയൊക്കെ വെട്ടിക്കൂട്ടുന്നത് ഇവിടെ അടുത്ത് പശുക്കളുള്ളവരുണ്ട്, അവരോട് എടുക്കാൻ പറയാൻ വേണ്ടിയിട്ടാണ്. അത്ര മൂപ്പെത്താത്ത ചക്കകൾ കൂടിയാണേ. പശുക്കൾക്കെങ്കിലും ഇതുകൊണ്ട് ഗുണമുണ്ടാവട്ടെ. പിന്നെ പറമ്പിലെ 5-6 വാഴകൾ കൂടി പോയി കേട്ടോ. ഇപ്രാവശ്യം മഴ തുടങ്ങിയപ്പോൾ തന്നെ എല്ലായിടത്തും നാശങ്ങളാണ്. നമ്മുടെ ഇതൊന്നും ഒരു നാശമൊന്നും അല്ല കേട്ടോ. ന്യൂസ് കാണുമ്പോൾ തന്നെ പേടിയാവുകയാണ്. കൂടുതൽ ദുരന്തങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു മഴക്കാലം കൂടി ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. മുറ്റത്തെ മരത്തിൽ പടർന്നു നിന്നിരുന്ന പാഷൻ ഫ്രൂട്ടിന്റെയും ചൗച്ചൗവിന്റെയും വള്ളികളാണ് ഈ കാണുന്നത്. മഞ്ഞും മഴയും വെയിലും എല്ലാം അധികമായാൽ ആർക്കും സഹിക്കാൻ പറ്റില്ല. എല്ലാവരെയും പോലെ എനിക്കും മഴയോട് അമിതമായ ഇഷ്ടമുണ്ടായിരുന്ന കാലമുണ്ടായിരുന്നേ. മഴവെള്ളത്തിൽ കടലാസ് തോണി ഒഴുക്കിയിരുന്നതും പ്ലാസ്റ്റിക് കവർ തലയിലിട്ട് മഴയത്ത് ഓടിക്കളിച്ചതും ചാലിൽ നീന്തി കുളിച്ചതും അങ്ങനെ ഓർമ്മകൾ ഒരുപാടുള്ള കുട്ടിക്കാലം. അതും കഴിഞ്ഞ് ബസിന്റെ സൈഡ് സീറ്റിലിരുന്ന ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് പാട്ടും കേട്ട് മഴ ആസ്വദിച്ചിരുന്ന കൗമാരവും എല്ലാം കഴിഞ്ഞ് ജീവിതത്തിന്റെ ഒരു പോയിന്റിൽ എത്തുമ്പം മഴ ഒരാളലായി മാറി. പറമ്പിൽ നിന്നിരുന്ന ഇല്ലി മുറ്റത്തേക്ക് ഒടിഞ്ഞു ചാടിയതാണ്. മഴ പെയ്യുന്നത് കൊണ്ട് കൊത്താൻ മെനക്കെട്ടില്ല, വലിച്ചു ചാടിക്കാൻ നോക്കിയിട്ട് അതും പറ്റുന്നില്ല. അപ്പൊ നിങ്ങളുടെ നാട്ടിലെയൊക്കെ അവസ്ഥ എന്താണ്? എല്ലായിടത്തും ഒരുപോലെയാണെന്ന് അറിയാം. അപ്പൊ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.